രണ്ട് കുല്ലത്തില്ലാത്ത, അതായത് 191 ലിറ്ററിനേക്കാൾ കുറവ് വെള്ളമുള്ള ഒരു ബക്കറ്റിൽ നിന്നോ ടാങ്കിൽ നിന്നോ നമ്മൾ നിർബന്ധ ശുദ്ധീകരണമായ ഉളുവോ കുളിയോ നടത്തുന്ന സമയത്ത് നമ്മുടെ മേത്ത് നിന്ന് കുറച്ച് വെള്ളം അതിലേക്ക് തന്നെ ആ ബക്കറ്റിലേക്കോ ടാങ്കിലേക്കോ പോയി കഴിഞ്ഞാൽ പിന്നെ ആ വെള്ളം കൊണ്ട് ഒളു എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ അത് ഒരു ചെറിയ തുള്ളി പോയി കഴിഞ്ഞാൽ പിന്നെ ആ വെള്ളം മുസ്തഫലാകുമോ, ഒളു എടുക്കാൻ പറ്റാത്ത വെള്ളമാകുമോ എന്നൊരു ചോദ്യമുണ്ട്. അതുപോലെ തന്നെ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഈ വെള്ളം രണ്ട് കുല്ലത്തുണ്ടോ 191 ലിറ്റർ ഉണ്ടോ എന്നറിയാനുള്ള ഒരു ടെക്നിക്കും കൂടിയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇറ്റ്സ് മീ അബ്ബാസ് കോതമംഗലം, വെൽക്കം ടു ABS ടോക്സ്. ഒറ്റ സെക്കൻഡ്, നിങ്ങൾക്ക് ഇനിയും ഇതുപോലത്തെ വീഡിയോകൾ ആവശ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ ബെല്ലൈക്കണിൽ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നിർബന്ധ ശുദ്ധീകരണമായ വുളുവോ കുളിയോ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ വെള്ളം വച്ചിട്ടുള്ള പാത്രം, ആ പാത്രത്തിൽ 191 ലിറ്റർ വെള്ളം ഇല്ല എങ്കിൽ കുറച്ച് വെള്ളം നമ്മുടെ ശരീരത്തിൽ നിന്ന് അങ്ങോട്ട് തെറിച്ച് കഴിഞ്ഞാൽ വെള്ളം മുസ്തമലാവും. പിന്നെ അപ്പോൾ ഒരു ഫർലിന് ഉപയോഗിക്കപ്പെട്ട വെള്ളമായി, ഇനി ഒരു ഫർലിന് ഉപയോഗിക്കപ്പെടാൻ പറ്റില്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ 191 ലിറ്റർ ഇല്ലാത്തൊരു വെള്ളത്തിലേക്ക്, രണ്ട് കുല്ലത്തില്ലാത്ത വെള്ളത്തിലേക്ക് നമ്മൾ വുളു എടുക്കുമ്പോൾ കുറച്ചങ്ങോട്ട് തെറിച്ചു, എന്താണ് അതിൻ്റെ നിയമം? നമ്മളിപ്പോൾ വുളു എടുത്തുകൊണ്ടിരിക്കുന്നത് ഒരു വലിയ ടാങ്കിലാണ്, ഒരു 100 ലിറ്റർ വെള്ളമുള്ള ഒരു പാത്രത്തിലാണ്. അപ്പോൾ നമ്മൾ വുളു എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് മുഖം കഴുകുമ്പോൾ ഒരു രണ്ട് തുള്ളി ആ ടാങ്കിലേക്ക് തെറിച്ചു. അങ്ങനെ തെറിച്ചത് കൊണ്ട് ആ വെള്ളം മുസ്തമലാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതേ സ്ഥാനത്ത് ആ 100 ലിറ്റർ വെള്ളത്തിൻ്റെ സ്ഥാനത്ത് ഈ രണ്ട് തുള്ളി മുസ്തമലായ വെള്ളത്തിന് പകരം ഒരു തുള്ളി മുന്തിരിയാണ് വീണതെങ്കിൽ ആ വെള്ളത്തിൻ്റെ നിറം വ്യത്യാസപ്പെടാൻ സാധ്യതയുണ്ടോ എന്ന് നോക്കുക. അതുപോലെ രണ്ട് തുള്ളി പാലാണ് വീണതെങ്കിൽ ആ വെള്ളത്തിന്റെ നിറം വ്യത്യാസപ്പെടാൻ സാധ്യതയുണ്ടോ? രണ്ട് തുള്ളി ജ്യൂസാണ് വീണതെങ്കിൽ ആ വെള്ളത്തിന്റെ രുചി മണം വ്യത്യാസപ്പെടാൻ സാധ്യതയുണ്ടോ എന്ന രീതിയിൽ നമ്മൾ ഇതിനെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ ഈ വെള്ളം മുസ്തമലാകുമോ എന്ന് മനസ്സിലാകും. രണ്ട് തുള്ളി വെള്ളം വീണാൽ ഈ വെള്ളത്തിന്റെ നിറം മാറും എന്ന രീതിയിലാണ്. നമ്മളിപ്പോൾ രണ്ട് തുള്ളി എന്നല്ല, നമ്മുടെ മുഖം കഴുകുന്ന സമയത്ത് നമ്മൾ എത്രത്തോളം വെള്ളമാണ് അതിനകത്തേക്ക് വീണത്, അത്രയും തന്നെ മുന്തിരി ജ്യൂസോ റോസ് വാട്ടറോ പാലോ ഒക്കെ വീണ് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ രുചിക്കോ മണത്തിനോ വ്യത്യാസപ്പെടാൻ സാധ്യതയുണ്ടോ എന്നാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. നമ്മൾ ചെറിയൊരു ബക്കറ്റിൽ നിന്നാണ് അല്ലെങ്കിൽ ചെറിയൊരു കപ്പിൽ നിന്നാണ് കോരിയെടുക്കുന്നതെങ്കിൽ ചിലപ്പോൾ ഒരു തുള്ളി വീഴുമ്പോൾ തന്നെ അതിന് വ്യത്യാസപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ വെള്ളം കൊണ്ട് പിന്നെ നമുക്ക് ഒളു എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു തുള്ളി വീണാൽ തന്നെ ആ വെള്ളം കൊണ്ട് ഒളു എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു വലിയ ടാങ്കിൽ നിന്നാണ് അതിനകത്തേക്കാണ് ഒരു തുള്ളി വീണത് എങ്കിൽ അതുകൊണ്ട് പ്രശ്നം വരുന്നില്ല. വീണ് കഴിഞ്ഞാലും ഇതിൻ്റെ നിറമോ ഒന്നും വ്യത്യാസപ്പെടുന്നില്ല എങ്കിൽ, നിറം മണം രുചിയും വ്യത്യാസപ്പെടുന്നില്ല എങ്കിൽ അതുകൊണ്ട് പ്രശ്നമില്ല എന്നാണ് അതിൻ്റെ മസല. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു നിർബന്ധമായ ശുദ്ധീകരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നിടത്ത് തന്നെ, ഇപ്പോൾ നമ്മൾ ഒളു എടുക്കുന്നിടത്ത് തന്നെ നിർബന്ധമായ കഴുകലുകളുണ്ട്, സുന്നത്തായ കഴുകലുകളുണ്ട്. മുഖവും കൈയും കാലൊക്കെ കഴുകൽ നിർബന്ധമാണ്. ഈ നിർബന്ധത്തിൽ തന്നെ ഫസ്റ്റത്തെ കഴുകൽ, ആദ്യം കഴുകുക എന്നുള്ളത് നിർബന്ധമാണ്. രണ്ടാമത്തെ കഴുകും മൂന്നാമത്തെ കഴുകലും സുന്നത്താണ്. മൂന്ന് പ്രാവശ്യം കഴുകുക എന്നുള്ളത് സുന്നത്താണല്ലോ. അപ്പോൾ ആദ്യത്തെ കഴുകലിൻ്റെ വെള്ളം ഇതിനകത്തേക്ക് വീണ് കഴിഞ്ഞാലാണ്, ഈ പാത്രത്തിലേക്ക് തന്നെ വീണ് കഴിഞ്ഞാലാണ് വാഉൽ മുസ്തമലാകുക. മറ്റുള്ള വെള്ളമായിക്കഴിഞ്ഞാൽ അത് സുന്നത്തിനല്ലേ ഉപയോഗിച്ചത് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. നമ്മൾ വുളുവിൻ്റെ സുന്നത്തുകളെ കുറിച്ച് പറയുന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്ന് പ്രാവശ്യം കഴുകുക എന്ന് പറഞ്ഞത്. ഒരു തവണ കഴുകുക എന്നത് ഈ കൈയിൻ്റെ ആദ്യം മുതൽ, ഇപ്പോൾ കൈയാണ് ഉദാഹരണത്തിന്, നമ്മൾ കൈയാണ് കഴുകുന്നതെങ്കിൽ ഈ കൈയിൻ്റെ ഇവിടെ മുതൽ കഴുകപ്പെടേണ്ട ഭാഗം, ഈ മുട്ട് വരെ, ഈ മുട്ട് ഉൾപ്പെടെയുള്ള ഈ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് കഴുകിക്കഴിഞ്ഞാലാണ് ഒന്നായിട്ട് കണക്കാക്കപ്പെടുള്ളൂ. പിന്നെ രണ്ടാമത് ഇതേപോലെ കംപ്ലീറ്റ് കഴുകുമ്പോഴാണ് രണ്ടായിട്ട് കണക്കാക്കപ്പെടുക. ഇതേ സ്ഥാനത്ത് ഇപ്പോൾ നമ്മൾ കൈയിൻ്റെ പകുതി വരെ കഴുകി, ഇവിടെ രണ്ട് പ്രാവശ്യം കഴുകി, രണ്ടാമത്തെ കഴുകലിനാണല്ലോ ബക്കറ്റിലേക്ക് വെള്ളം തെറിച്ചത് എന്ന് പറഞ്ഞിട്ട് അത് മുസ്തമലാവാതിരിക്കില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യത്തെ ഓരോ തവണ കഴുകുമ്പോഴും കൈയും മുഖവും കാലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കഴുകിയാൽ മാത്രമാണ് അത് ഒന്നായിട്ട് പരിഗണിക്കപ്പെടുകയുള്ളൂ. ഇതേപോലെ കംപ്ലീറ്റ് ആയിട്ട് രണ്ടാമതും മൂന്നാമതും കഴുകുമ്പോഴാണ് അതിൻ്റെ രണ്ടും മൂന്നുമായിട്ട് പരിഗണിക്കപ്പെടുകയുള്ളൂ. അടുത്തതായി ചോദിച്ച വേറൊരു സംശയമാണ് ഒറ്റ നോട്ടത്തിൽ ഇപ്പോൾ എങ്ങനെയാ ഇത് രണ്ട് കൊല്ലത്തുണ്ടോ എന്ന് മനസ്സിലാവുന്നത്. നമ്മൾ യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് ഒരു പള്ളിയിൽ കയറി നിസ്കരിക്കാൻ പോകുമ്പോൾ അവിടുത്തെ ഹൗലിൽ പകുതി വെള്ളമുള്ളൂ. ഈ വെള്ളത്തിൽ ഒളു എടുത്തു കഴിഞ്ഞാൽ ഒളു ശരിയാവുകയോ ഇത് രണ്ട് കുല്ലത്തുണ്ടോ എന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കുന്നതാണ്? ചതുരാകൃതിയിലാണ് നമ്മുടെ പാത്രവും അല്ലെങ്കിൽ ഹൗള് ഉള്ളതെങ്കിൽ ആ പാത്രത്തിൻ്റെ ഒന്നേകാൽ മുഴം നീളവും ഒന്നേകാൽ മുഴം വീതിയും ഒന്നേകാൽ മുഴം താഴ്ചയും ഉണ്ടെങ്കിൽ, ആഴവും ഉണ്ടെങ്കിൽ ആ വെള്ളം 191 ലിറ്റർ ഉണ്ടെന്ന് മനസ്സിലാക്കാം. ഒന്നേകാൽ മുഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 45 സെൻറ്റിമീറ്റർ ആണ് ഒരു മുഴായിട്ട് കൂട്ടുന്നത്. അപ്പോൾ ഇതേപോലെ 60 സെൻറ്റിമീറ്റർ നീളം, 60 സെൻറ്റിമീറ്റർ വീതി, 60 സെൻറ്റിമീറ്റർ ആഴം. 60 സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ 2 അടിയാണ്. 2 അടി വീതി, 2 അടി നീളം, 2 അടി ആഴമാണ് ഇതിന് വേണ്ടത്. ഇനി ഇത് ചതുരമല്ല വൃത്തമാണ്, സർക്കിളാണെങ്കിൽ ആ പാത്രത്തിൻ്റെ അല്ലെങ്കിൽ ആ ഹൗളിൻ്റെ വായ, ആ റൗണ്ടിൻ്റെ ആ വ്യാസം ഒരു മുഴം വേണം. ഒരു മുഴം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു 45 സെൻറ്റിമീറ്റർ ആണ്.
45 സെന്റിമീറ്റർ അല്ലെങ്കിൽ 20 ഇഞ്ചാണ്. അപ്പൊ 20 ഇഞ്ച് ഡയമീറ്റർ അതിന് വേണം, വ്യാസം വേണം. പിന്നെ അതിന്റെ ആഴം എന്നത് 2.5 മുഴമാണ്. 2.5 മുഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 115 സെന്റിമീറ്റർ ആഴം എന്ന് പറയുമ്പോൾ 45 ഇഞ്ച് വരും. 3.8 അടി, 3.8 അടി ആഴം താഴ്ചയുള്ള ഒരു പാത്രമാണെങ്കിൽ, വൃത്തത്തിലുള്ള പാത്രമാണെങ്കിൽ മാത്രമാണ് അതിൻ്റെ അകത്ത് ഒള്ളു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് ഇങ്ങനെ ഉണ്ടെങ്കിൽ ഈ പാത്രത്തിൽ ഒള്ളു കൊടുക്കാം. വൃത്തത്തിലുള്ള പാത്രമാണെങ്കിൽ അതിന്റെ വ്യാസം 1 മുഴവും 2.5 മുഴം ആഴവും വേണം. ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. നിങ്ങൾക്ക് എന്ത് സംശയങ്ങൾ ഉണ്ടെങ്കിലും നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിലും നമ്മുടെ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.